ഫസ്റ്റ് കേരള സ്റ്റുഡൻസ് ഡിഗ്രിക്ക് പോകുമ്പോൾ ആർട്സ് ആൻഡ് സയൻസിൽ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് സെലക്ട് ചെയ്യുന്ന ഒരു കോഴ്സാണ് ബികോം അല്ലെങ്കിൽ ബി ബി എ. അതുമാത്രമല്ല, കുറേ സ്റ്റുഡൻസും പേരൻസും നിരന്തരം ചോദിക്കുന്ന ഒരു കാര്യമാണ്, ബികോം ആണോ അതോ ബി ബി ആണോ നല്ലത്, ഇത് തമ്മിലും ഡിഫറൻസ് എന്താണ്, ഏതായിരിക്കും ഏറ്റവും കൂടുതൽ സ്കോപ്പ് എന്നിങ്ങനെ സംശയങ്ങൾ പല പേരൻസും സ്റ്റുഡൻസും നിരന്തരം ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ തന്നെ ബി കോം എന്തെന്ന് അറിയുന്ന ആൾക്കാരുണ്ടാവും, അതുപോലെ തന്നെ ബി ബി എന്തെന്ന് അറിയുന്ന ആൾക്കാരുണ്ടാവും. അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം, ബി കോം എന്ന് പറയണത് ഇതൊരു കണക്കുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കോഴ്സാണ്, കൊമേഴ്സായിട്ട് റിലേറ്റ് ചെയ്ത് പിന്നെ ബാച്ചലർ ഓഫ് കൊമേഴ്സ്. അതുപോലെ തന്നെ ബി ബി എന്ന് പറയുന്നത് മാനേജ്മെൻറ്റ്, ബാച്ചലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയും, മാനേജ്മെൻറ്റായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കോഴ്സാണ്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് കോഴ്സ് ബിസിനസ്സായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കോഴ്സാണ് കേട്ടോ. പക്ഷേ രണ്ട് രീതിയിലാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത്. ബി കോം ആണോ ബി ബി ആണോ ബെറ്റർ എന്നൊരു ചോദ്യത്തിന് ഉത്തരം ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് പഠിക്കുന്ന വിദ്യാർത്ഥി അപേക്ഷിച്ചിരിക്കും. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ബി കോം എന്ന് പറയുന്ന കോഴ്സ് കണക്കുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഫിനാൻസ്, ടാക്സേഷൻ, അക്കൗണ്ടിങ് ഈ ഒരു മേഖലയിൽ സ്കെയിലപ്പ് ആവണം എന്ന് വിചാരിക്കുന്ന ഒരു കുട്ടിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ബി കോം എടുത്ത് പഠിക്കുക. ഇപ്പോൾ അതല്ല, മാനേജ്മെൻറ് ലെവലിൻ്റെ അഡ്മിനിസ്ട്രേഷൻ, മാർക്കറ്റിംഗ് എന്നീ ഒരു ലെവലിൽ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് സ്കെയിലപ്പ് ആവണം നിങ്ങൾ വിചാരിക്കണമെങ്കിൽ എന്ത് ചെയ്യുക, പി ബി എടുത്ത് പഠിക്കുക. അതുപോലെ തന്നെ എൻ്റെ അർത്ഥം ഒരു സംശയമാണ്, എനിക്ക് കണക്കിനോട് താല്പര്യമില്ല, ഞാൻ ബി ബി എടുത്ത് പഠിച്ച പോലെ ഇത് ശരിക്കൊരു മണ്ടത്തരമാണ്. കാരണം ഇത് രണ്ടും ബിസിനസ്സായി റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കോഴ്സാണ്. ഈ ഏതൊരു ബിസിനസ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിലും അതിന് കണക്കില്ലാണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് വ്യത്യാസം എന്നുള്ളത്. ഇതുവരെ നമ്മൾ കോഴ്സിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ വ്യത്യാസമൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി കോഴ്സ്പരമായ കാര്യങ്ങൾ നോക്കാം. ഇത് ഏകദേശം 3 വർഷം ഡ്യൂറേഷൻ വരുന്നൊരു പ്രോഗ്രാമാണ്. എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ പ്ലസ് ടു ഏത് സ്ട്രീം എടുത്ത സ്റ്റുഡൻസിനും വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, എടുത്ത് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്, ബിസിനസ് ലോസ്, എക്കണോമിക്സ്, അതുപോലെ തന്നെ ബിസിനസ് മാനേജ്മെൻറ്റ് എന്നീ സബ്ജക്റ്റൊക്കെ എന്ത് ചെയ്യാനുള്ളത്, ഇപ്പോൾ പറഞ്ഞപ്പോൾ ബി കോം സ്റ്റുഡൻസിന് മെയിനായിട്ട് പഠിക്കാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിഗ്രിക്ക് ശേഷം 2 വർഷത്തെ എം കോം കൂടി എന്ത് ചെയ്യുക, വേണമെങ്കിൽ എടുത്ത് പഠിക്കാം. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ബി കോം പഠിച്ച വിദ്യാർത്ഥികൾക്ക് ഏതൊക്കെ തരം ജോലികൾ അല്ലെങ്കിൽ ജോബ് സെക്ടർ ഏതൊക്കെയെന്നാണ് അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്നത്. ബാങ്ക് മാനേജർ, അക്കൗണ്ടിങ്, അതുപോലെ തന്നെ സെയിൽസ് മാനേജറായിട്ട്. ഇപ്പോൾ അതല്ല, പി എസ് സി നിങ്ങൾ എഴുതുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗവൺമെൻറ് സെക്ടറിൽ വേണമെങ്കിൽ വർക്ക് ചെയ്യുക. ഇനിയിപ്പോൾ ബി ബി എ, ഇനി അടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, ബി ബി എ നമ്മളതായി നോക്കി നോക്കാം. ബി കോം പോലെ തന്നെ 3 വർഷം ഡ്യൂറേഷൻ വരുന്ന ഒരു പ്രോഗ്രാമാണ് ബി ബി എയും. അതുപോലെ തന്നെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ പ്ലസ് ടുവിന് 50% എബോ മാർക്കും ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിഗ്രിക്ക് ശേഷം 2 വർഷത്തെ മാസ്റ്റേഴ്സ് നിങ്ങൾ ചെയ്യാമെന്നുണ്ടെങ്കിൽ അതൊരു ബെറ്റർ ഓപ്പർച്യൂണിറ്റിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ സബ്ജക്ട്സാണ് ഇപ്പോൾ പറഞ്ഞാലും ബി ബിൽ മെയിനായിട്ട് പഠിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് മാത്തമാറ്റിക്സ്, പ്രിൻസിപ്പിൾ ഓഫ് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ്, ഇത്രയും സബ്ജക്ട്സൊക്കെ മെയിനായിട്ട് ബി ബിയിൽ പഠിക്കാനുള്ളത്. അത് മാത്രമല്ല, ബി കോം സ്റ്റുഡൻസ് പഠിക്കുന്നത് പോലെ തന്നെ പല സബ്ജക്ട്സും ഇപ്പോൾ ഈ പറഞ്ഞപ്പോലെ ബി ബിയിലും കോമൺ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ബി കോം ഞാനെടുത്തു എന്നിട്ട് എനിക്ക് ബി ബി സംബന്ധമായ ജോലികൾ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ ബി ബി എടുത്തു എന്നിട്ട് എനിക്ക് ബി കോം സംബന്ധമായ ജോലികൾ ചെയ്യാൻ പറ്റുമോ. ആക്ച്വലി ബി കോം എടുത്ത സ്റ്റുഡൻസിന് എന്ത് ചെയ്യാൻ പറ്റും, ബി ബി സംബന്ധമായ ജോലികൾ ചെയ്യുക. പക്ഷേ ബി ബി എടുത്ത ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ബി കോം സംബന്ധമായ ജോലികൾ ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ പറയുന്നില്ല, പറ്റും. പക്ഷേ ഇത്തിരി ടാസ്ക് കൂടുതലായിരിക്കും, കാരണം ഫിനാൻസിലേക്ക് പെട്ടെന്നുള്ള നിങ്ങളുടെ കയറ്റം അല്ലെങ്കിൽ കടന്നുവരവ് ഇത്തിരി പണിയായിരിക്കും. സത്യം പറയുകയാണെങ്കിൽ ബി കോം അതുപോലെ തന്നെ ബി ബിയും പഠിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് നിരവധി തൊഴിലവസരങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി ആരും തന്നെ ആരോടും പോയി ചോദിക്കരുത് ബി കോം ആണോ അതോ ബി ബി ആണോ നല്ലത് എന്ന്. ഇനി നിങ്ങൾക്ക് കോഴ്സ് സംബന്ധമായ സംശയങ്ങളോ അല്ലെങ്കിൽ കോളേജിനെ പറ്റിയോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയിപ്പോൾ അതല്ലാത്ത ആൾ കൊടുത്ത നമ്പറിലേക്ക് എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്താലും മതി.